here we go. But somehow I'm caught in the middle. Is this the end before we've even begun? Should I work against the flow? A drop in the ocean so endless, reaching for our moments miles above. I just need one. ഇന്ന് രാവിലെ ഉറക്കെണീറ്റപ്പോൾ കണ്ടത് എന്താണെന്നറിയോ? മഞ്ഞ് പെയ്തു. അയ്യോ, ഷെഫീൽഡിൽ മഞ്ഞ് വീഴ്ച. ഹലോ ഫൈറ്റേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ അനുമോൾ ജാലി തോട്ടത്തിമ്യാലിൽ. അപ്പൊ ഇന്നത്തെ ഒരുക്കങ്ങളൊക്കെ കണ്ടാൽ ഞാൻ നല്ല സെറ്റപ്പ് ആയിട്ട് മഞ്ഞ് കാണാൻ പോവാ. ഇന്ന് രാവിലെ എണീച്ചപ്പോ ഭയങ്കര മഞ്ഞ് ഇവിടെ. സോ അപ്പൊ ഞാൻ കരുതി നന്നിട്ട് ഒരുങ്ങിയിട്ട്, ഒരുങ്ങി മീൻസ് പ്രൊട്ടക്ഷനോട് പോണല്ലോ, അല്ലെങ്കിൽ സൂക്ഷിക്കണ്ടേ. അപ്പൊ ഞാൻ മഞ്ഞ് കാണാൻ പോവാട്ടോ. തൻ്റെ പോരെ പോരെ. കുറച്ചെങ്കിലും വീഴുന്നേ. ആ, അതേ വീണു. ഞാൻ മഞ്ഞ് വീഴുന്നത് സൂം ചെയ്തെടുക്കുക. എന്ത് സംഭവം? എന്റെ കയ്യില് മാത്രം മഞ്ഞ് വീഴുന്നില്ല, നോക്കിക്കേ. ബാക്കി എല്ലായിടത്തും മഞ്ഞ് വീഴുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പെറുക്കിയെടുത്ത ആണോ? ആ, ഇടണ്ട. ഞാൻ പെട്ടെന്നേ അടുക്കളയിൽ നോക്കിയപ്പോൾ മഞ്ഞ് പറന്ന് വീഴുന്ന കണ്ടോ? നിങ്ങൾക്ക് കാണാവോ? നോക്കട്ടെ, എൻ്റെ കയ്യിൽ വീഴുവാണേ ഞാൻ കാണിച്ചത്. ആ, അതെ. അയ്യോ, അലുത്തുപോയി. ഇതേ മഞ്ഞ് പറന്ന് വീഴുന്ന കണ്ടോ? മഴ പെയ്യുന്ന പോലെ മഞ്ഞ് പെയ്യുന്നുണ്ടോ? നേരിട്ട് കാണുന്ന ഒരു ഗുമ്മില്ല വീടൊക്കെ അല്ലേ. ഞങ്ങളുടെ വീടിന്റെ പുറത്തൊക്കെ ഭയങ്കര മഞ്ഞാണ്. ഇവിടെ ഫുള്ള് വെള്ളമായി. മഞ്ഞ് കണ്ടോ? ആരോ പോയ വഴി കേട്ടോ. അതെ, ഇതുണ്ടോ? ഒരു കാറാ അതിൻ്റെ മുകളിൽ മഞ്ഞൂന്ന് കിടക്കണത്. ഞാൻ മെല്ലെ നടന്ന് നോക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി എന്ത് സാഹസികമായ ഞാൻ വീടെടുക്കുന്നറിയോ? എങ്ങനെ ഇത് സരാന്നറിയോ? ഹാ, ഇതേ ഞങ്ങളുടെ പാർക്ക്. ഇതോണ്ടാ അറ്റത് കാണണ്ടാ ഞങ്ങളുടെ വീട്. കണ്ടാ, വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ മുകളിൽ അടക്കം മഞ്ഞു വീണ്. ഈ വീടിൻ്റെ മുകളിലുണ്ടാ. ഇത് നല്ല രസമല്ലേ, ഇലയുടെ മുകളിലൊക്കെ മഞ്ഞ് വീണിട്ട്. ഓ പോളി, ഞങ്ങൾ ഒത്തിരി ദൂരം നടക്കുന്നില്ല. നടന്ന് തണുത്ത് തണുത്ത് ചാവും. ഭയങ്കര തണുപ്പാ പുറത്ത് ഇറങ്ങിയപ്പം. ഐസ് തന്നെയാ. കുറച്ച് ഐസിൻ്റെ വായിലും പോയി. ബൂമറാണ്ട് അവിടെയൊക്കെ കളിച്ചതാ. ഇതെന്നത് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാം. നമ്മുടെ നോർമലി ഉള്ള മരം കണ്ടോ? ദേഹിക്കണേ കണ്ടാ, ഇതാണ് മരം. ഇത് ഞാൻ ജോലിക്ക് പോണ റോഡ്. ഈ വഴിയാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ നടന്ന് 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 അങ്ങ് എത്തും. അയ്യോ, ഒന്ന് തെന്നിപ്പോയതാ. അയ്യോ, അവരൊക്കെ തണുത്തിട്ടേ കയറിപ്പോയി. ഞാൻ പിന്നെ വീതി കൊടുക്കണമല്ലോ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സഹിക്കുന്ന ത്യാഗങ്ങളൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? ഇതാ റോഡ്. എന്ത് വെട്ടി തെളിഞ്ഞ് കിടന്ന റോഡാണെന്നറിയോ? ഇവിടെ ബസ്സും ട്രാമോ ഒന്നും ഓടൂല എന്ന്. ആ കാണുന്നത് കണ്ടോ? ആ രണ്ട് ഗേറ്റ്, രണ്ട് എന്താ പറയുക, ഫെൻസ് പോലെയുള്ള, അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ട്രാമിൻ്റെ റോഡ്. ട്രാം പോണത്, റോട്ടിൽ കൂടെ പോകുന്ന ട്രെയിൻ ഇതേ പോണു. ആ
ട്രാം ഓടുന്നുണ്ട്. ഞാൻ വിചാരിച്ച ട്രാം പോകത്തില്ല എന്നാട്ടോ. അയ്യടാ മഞ്ഞിക്കൂടെ ട്രാം പോകണം, അപ്പൊ എന്താ ബസ്സും പോവായിരിക്കും, അപ്പൊ ഞാൻ ജോലിക്ക് പോണം. അങ്ങനെ ഞാൻ വീട്ടിൽ പോട്ടെ, ജോലിക്ക് പോകാനുണ്ട്. ഞാൻ എന്നെ ട്രാവിൽ ഇല്ലെന്ന് പോടരെ അതൊക്കെ ആശ്വസിച്ചിങ്ങനെ ഇരിക്കരുത്. എവിടെ നിന്ന് ഒരു കാര്യമില്ല. കണ്ട മഞ്ഞിൻ്റെ ക്ലോസപ്പ് ഷോട്ട് ഇങ്ങനെയാണ് കേട്ടോ, ഒരു വൃത്തിയില്ല കാണാൻ, ചുമ്മാ വെറും മഞ്ഞ. ദൂരത്ത് നിന്ന് കാണാൻ മാത്രമാണ് അതിന് വെള്ള കളറുള്ളൂ. നമ്മുടെ ചവിട്ടിയാൽ തോട്ടം ഇങ്ങനെയും പുറമേ നിന്ന് കാണുന്ന ഭംഗിയില്ല, അതിൻ്റെ നെഗറ്റീവ് സൈഡും കൂടെ നിങ്ങൾ കാണണല്ലോ. ഇവിടെ ഇപ്പം നേരം കുറച്ച് വെളുത്തു കേട്ടോ, ഒരു 10:30 ആയി. ഇതുണ്ടോ ഒരു മല, ആ മലയുടെ മുകളിൽ നിറച്ച് മഞ്ഞുണ്ടോ, അതെ കിടൂല്ലേ. ഞാൻ ലൈഫിൽ ഇപ്പോഴാണ് കേട്ടോ കാണുന്നേ സ്നോ ഒക്കെ. ആർട്ടിഫിഷ്യൽ പോലും കണ്ടില്ലേ, ഇതിപ്പം നാച്ചുറൽ സ്നോ അല്ലേ. മഞ്ഞ് വീണ് കിടക്കുന്ന കണ്ടോ, സ്നോ കുറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ റോഡൊക്കെ കാണാൻ തുടങ്ങിയ. ഞങ്ങൾ സാധനം വാങ്ങാൻ പോവുകയാണ്, എന്തായാലും സാധനം വാങ്ങിച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ട്രാമിന് കയറിയിട്ടാണ് പോണേ. പോകുന്ന വഴിക്കൊക്കെ മഞ്ഞാണ്, പക്ഷെ മഞ്ഞൊക്കെ ഉരുകി. അപ്പോൾ ഈ കളറില്ലാത്ത സാധനം ഇല്ലേ, ഉരുകിയതിന് മുകളിൽ ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തെന്നിപ്പോവും. അയ്യോ ഇത് ഞങ്ങളുടെ ഫേവറേറ്റ് പാർക്കാണ് കേട്ടോ, ഞങ്ങൾ സ്ഥിരമായിട്ട് വരണ പാർക്ക്. ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഞാൻ സ്ഥിരമായിട്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുന്നു ഇവിടുന്ന്. അയ്യോ ഭീകരം, ഫുള്ള് മഞ്ഞ ഇതേ കണ്ടോ. ഞങ്ങൾ എപ്പോഴും, അയ്യോ ഇതേടാ സ്നോമാൻ ഇരിക്കുന്നതേ. അയ്യോ ഇനി ആരുടെ ഇരുന്ന് അങ്ങനെ പോയതാണോ, അതന്നെയാണോ അത്. കണ്ടോ ഇതാണ് ഒറിജിനൽ മഞ്ഞു മനുഷ്യൻ, നമ്മൾ കാണുന്ന സിനിമയ്ക്കകത്ത് കാണുന്ന പോലെ അല്ല. കണ്ടോ ഇങ്ങനെ ഇരിക്കുന്ന ഒറിജിനൽ ആ സാധനം. ഇതൊക്കെ ഭയങ്കര അടിപൊളി പാർക്ക്, എന്ത് ഭംഗിയെന്നറിയാം പാർക്ക് മഞ്ഞുള്ളത് അപ്പോൾ കാണാൻ. ഇതുണ്ടോ ഈ മഞ്ഞ് ഉരുക്കി വെള്ളം ആവാൻ തുടങ്ങി, അപ്പം അത്ത ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് തെന്നിപ്പോവും. കറക്റ്റ് വെള്ള കളറാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഒന്ന് ഉരുകി തുടങ്ങി കഴിഞ്ഞാൽ തെന്നിപ്പോവും ഭയങ്കരമായിട്ട്. ഞങ്ങൾ സാധനം വാങ്ങാൻ ഇറങ്ങിയിട്ടേ നടക്കാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് തെന്നുന്നത് കൊണ്ട് തിരിച്ചു പോവാം, പോകാൻ പറ്റത്തില്ല. ഇനി ഓൺലൈൻ വല്ല ഓർഡർ ചെയ്യണം. ഇവിടെ ഐസും മഞ്ഞും ആയതുകൊണ്ട് വണ്ടിയൊന്നും കിട്ടത്തില്ല. ഊബറിനൊക്കെ ഭയങ്കര പൈസയാ, ഊബറൊക്കെ വിളിച്ചാൽ നമുക്ക് 14 പൗണ്ടൊക്കെ. അയ്യോ ഞങ്ങൾ യൂഷ്വലി 3 പൗണ്ടിനൊക്കെ പോണ സ്ഥലത്ത് 14 പൗണ്ടൊക്കെ ആവും, എന്ന് വെച്ചാൽ 1400 രൂപയ്ക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. വെയിൽ വന്ന് തുടങ്ങിയിട്ടോ, ചിലപ്പോൾ ഇന്ന് തീരുമായിരിക്കും മഞ്ഞ്, ആർക്കറിയാം. എന്തായാലും ഇന്നിപ്പോൾ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കേണ്ട അവസ്ഥയാണ്, ഒന്നുമില്ല വീട്ടിൽ. പക്ഷേ വേറെ ഒന്നും വരുത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്യണം, അതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്യാൻ പോവാം. വീട്ടിൽ ചെന്നിട്ട് ഓർഡർ ചെയ്ത് വരുത്തണം. ഇങ്ങനൊരു നെഗറ്റീവ് സൈഡും കൂടി ഉണ്ട് കേട്ടോ മഞ്ഞിന്. നമ്മൾ വിചാരിക്കുന്നുള്ള കാണാണ്ട ഭംഗി മാത്രമല്ല, ഇവിടെ ജീവിക്കാൻ ഭയങ്കര പാടാണ്. എനിക്ക് ഇന്നലെ ജോലിക്ക് പോകാൻ പറ്റിയില്ല, വണ്ടിയില്ലാത്തതുകൊണ്ട്, ബസ് ഓടുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ സീനുണ്ട്. എവിടെയും പോകാനൊന്നും പറ്റത്തില്ല, മഞ്ഞാവുമ്പോൾ വീടിനകത്ത് തന്നെ ഇരിക്കണം. വീട്ടിൽ പിന്നെ ഹീറ്റർ ഉള്ളതുകൊണ്ട് തണുപ്പ് കുറവായിരിക്കും, പക്ഷെ പുറത്തിറങ്ങിയ ഭയങ്കര തണുപ്പും ഈ തെന്നലൊക്കെ സീനാണ്. തെന്നെന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ നമ്മൾ പാറയിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ തെന്നി വരത്തില്ലേ, അതേപോലെ തെന്നും വെള്ളമായിട്ടേ. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് പറഞ്ഞുതരാന്ന് എനിക്ക് അറിയത്തില്ല. നമ്മൾ ഐസും കട്ട എടുത്തിട്ട് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ കൈ കുറച്ച് കഴിയുമ്പം ആ ഐസ് ഉരുകാൻ തുടങ്ങുമ്പോൾ അത് കയ്യിൽ നിന്ന് പെട്ടെന്ന് തെന്നി പോകത്തില്ലേ, ആ ഒരവസ്ഥയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം. കണ്ട ഭയങ്കര മഞ്ഞല്ല, അത് വെള്ളമായി തുടങ്ങി, അതുകൊണ്ടാ സീ. ഇതാ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകണ വഴി. ഞങ്ങൾ യൂഷ്വലി ഇത് ഫുള്ളൊരു പുൽമേടാണ്, ഒരു പാർക്ക് പോലത്തെ സെറ്റപ്പാണ്, അത് ഫുള്ള് മഞ്ഞായി. ഞങ്ങൾ യൂഷ്വലി ഇവിടെ കൂടെ പോകാം, പക്ഷേ ഇവിടെ കൂടെ പോകാൻ പറ്റില്ല, ഭയങ്കര മഞ്ഞായതുകൊണ്ട്. തെന്നി പോകുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മെയിൻ റോഡിൽ കൂടെ നടന്നാണ് പോകണത് ഇപ്രാവശ്യം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. ഇതേ ഇതുണ്ടോ ഈ വെള്ളമാണ് സീ, ഇവിടെയാണ് നമ്മൾ തെന്ന. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ അവിടെ വീണ്, ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കും, കാലൊക്കെ മുകളിലോട്ട് പൊന്തി തെന്നി വീണ്. ഇതേ റൈറ്റ് സൈഡിൽ കാണാതാട്ടോ ഞങ്ങളുടെ വീട്. മഞ്ഞൊക്കെ പോയി കേട്ടോ, എല്ലാം പഴയ അവസ്ഥയിലോട്ട് വന്നു. മഞ്ഞ് പോയപ്പോ ദേ ഇങ്ങനെയാ.